വേറിട്ട പ്രതിഷേധവുമായി റേഷൻ കട ഉടമകൾ ഇ പോസ് മെഷീൻ നിരന്തരമായി പ്രവർത്തനരഹിതമാകുന്ന സാഹചര്യത്തിലായിരുന്നു വേറിട്ട പ്രതിഷേധം നടത്തിയത് ഇ പോസ് മെഷീൻ കയ്യിലേന്തിയും റീത്തുമായുമാണ് താലൂക്കിലെ 120 ഓളം ഉടമകൾ സിവിൽ സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് എത്തിയത് ഇ പോസ് മെഷീൻ നിരന്തരമായി പണിമുടക്കുന്നത് റേഷൻ കടയുടമകൾക്ക് തലവേദനയായതോടെയാണ് വേറിട്ട പ്രതിഷേധവുമായി ഉടമകൾ രംഗത്തെത്തിയത് നിരന്തരം പണിമുടക്കുന്നതിനാൽ സാധനങ്ങൾ കൃത്യമായി വിതരണം ചെയ്യാനാവുന്നില്ല ഇത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്കും കാരണമാകുന്നുണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മെഷീൻ ലോഗിൻ ചെയ്യാൻ പോലും സാധിക്കുന്നില്ലെന്നാണ് ഉടമകളുടെ ആരോപണം ഇന്ന് രാവിലെയും കടകളിൽ എത്തിയവർക്ക് സാധനം വിതരണം ചെയ്യാനാവാതായതോടെ ഉടമകൾ കടകളടച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു റേഷൻ വ്യാപാരികൾക്ക് റേഷൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പല ആളുകളും വന്ന് കടയിൽ നഷ്ടപ്പാടും ബഹളം ഉണ്ടാക്കിയും റേഷൻ വിതരണം ചെയ്യാൻ നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ റേഷൻ കട അല്ലെ പുറത്തിറങ്ങിക്കേണ്ട അവസ്ഥയാണ് വരുന്നത് അതായത് ആളുകൾ കടയിൽ തിങ്ങി നിൽക്കുമ്പോൾ റേഷൻ വ്യാപാരി കടയ്ക്കുള്ളിൽ ഇരിക്കാൻ കഴിയില്ല കാരണം കടയ്ക്കുള്ളിൽ നിറയെ സാധനം കിടപ്പുണ്ട് പക്ഷേ വിതരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം നടത്തുന്നത് ബത്തേരി താലൂക്കിലെ 120 ഓളം റേഷൻ കടയുടമകൾ ഇ പോസ് മെഷീനുമായാണ് മിനി സിവിൽ സ്റ്റേഷനിലെ സിവിൽ സപ്ലൈസ് ഓഫീസിലേക്ക് പ്രകടനവുമായി എത്തിയത് റീത്ത് കയ്യിലേന്തി മുദ്രാവാക്യം വിളികളുമായാണ് ഉടമകൾ ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചത് ഉടമകൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ ബത്തേരി.